ഇതിൽ സ്വകാര്യം മന്ത്രിക്കുന്നത് പോലെ പാടുന്ന ഒരു അനുഭവ ലോകവുമുണ്ട്. ഇതൊക്കെ ബാബുരാജ് എന്ന സംവിധായകൻ മാത്രമല്ല, സംഗീതജ്ഞൻ നേടിയത് ഈ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ്. അവധൂതന്മാരുടെയും സൂഫികളുടെയും സന്യാസിമാരെന്ന് പറയാവുന്ന വിധത്തിൽ ജീവിതത്തിൽ നിന്ന് പരിത്യാഗികളായ, ഒന്നും നേടാതെ കടന്നുപോയ കുറേ മനുഷ്യരുടെ കൂട്ടായ്മയിൽ നിന്നാണ് ബാബുരാജ് ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തങ്കത്തിനാക്കൾ കൊണ്ടൊരു താജ് മഹൽ ആ റോഡ് സൈഡിൽ ആളുകൾ കൂടിയിരുന്നു, പാട്ടും കേൾക്കുന്നില്ല നടുന്നു. മനോഹരമായ പാട്ട്. അതെങ്ങനെയാണ് മനോഹരം എന്ന് ഈ പ്രായത്തിൽ എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. മനോഹരമായ പാട്ട്, ആളുകൾ കൂടുന്നു വീണ്ടും വീണ്ടും. ഞാനും പോയി നിന്നു ആ കൂട്ടത്തിൽ. ആരാ ഈ പാട്ട് പാടുന്നതെന്ന് നോക്കുമ്പോൾ എൻ്റെ അതേ പ്രായത്തിലുള്ള ഒരു പയ്യൻ പാടുന്നു, മനസ്സറിഞ്ഞ് പാടുന്നു. കണ്ണീരും സ്വപ്നങ്ങളും വീഴ്ക്കുവാനായി വന്നവൻ ഞാൻ. കണ്ണീരും സ്വപ്നങ്ങളും വീഴ്ക്കുവാനായി വന്നവൻ ഞാൻ. ഇന്നുടെ മന്ദിരത്തിൽ സുന്ദരമാഗോളത്തിൽ ജീവിതമെന്നാൽ നിനക്കൊരു മാതളപ്പൂമലർവനം. ജീവിതമെന്നാൽ നിനക്കൊരു മാതളപ്പൂമലർവനം. ജീവിതം പാവങ്ങൾ പാദം കൊള്ളും പാഴ്മറുതാൽ കണ്ണീരും സ്വപ്നങ്ങളും വീഴ്ക്കുവാനായി വന്നവൻ ഞാൻ. കണ്ണീരും സ്വപ്നങ്ങളും താരകം
ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു തൻ്റെ ഏറ്റവും ഏകാന്തമായ ചില യാത്രകൾ, ഒരു കാലഘട്ടം ബാബുക്കായെക്കുറിച്ച് അജ്ഞാതമാണ്. സ്വന്തം പിതാവിനെ അന്വേഷിച്ച് അദ്ദേഹം ഉത്തരേന്ത്യയിലേക്ക് പോയ ഒരു കാലഘട്ടത്തെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. 6-7 വർഷമോ 7-8 വർഷമോ ഒക്കെ ബാബുരാജ് ഇവിടെ ഉണ്ടായിരുന്നില്ല. പോയ ബാബുരാജ് അല്ല തിരിച്ചു വന്നത് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ തിരിച്ചു വരവിൽ ഇദ്ദേഹം ആർജിച്ചത്, ഈ അവധൂത യാത്രക്കിടയിൽ ആർജിച്ചത് എന്താണ്? ഒരുപക്ഷെ ഒരു പ്യൂപ്പയ്ക്കുള്ളിൽ നിന്ന് ശലഭമായിട്ട് ഈ സംഗീതജ്ഞൻ മാറിത്തീരുന്ന രാസപരിണാമം നടന്നത് ഏതോ ഉത്തരേന്ത്യൻ തെരുവുകളിലോ ഉത്തരേന്ത്യൻ ഘരാനകളിലുള്ള നിരന്തരമായ അലച്ചിലുകളിലോ ആണ്. ഇന്ന് ബാബുരാജിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമുക്കതിൽ ഗസലുകളുടെ സഞ്ചാരം കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള വളരെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഏകാന്തമായ അനുഭവങ്ങളെ ആഖ്യാനം ചെയ്യുന്ന രീതികളുണ്ട്. അതോടൊപ്പം തന്നെ സംഘബോധമുണ്ട്. വളരെ സമരോത്സുകമായ സംഘങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിനെ കാണിക്കുന്ന അക്കാലത്തെ പല നാടകഗാനങ്ങളും അത്തരത്തിലുള്ളതാണ്. എനിക്ക് തോന്നുന്നു മലബാറിലെ ഒരു കാലഘട്ടത്തിലെ